നമസ്കാരം. ഇന്ത്യ ഗേറ്റിലേക്ക് വീണ്ടും സ്വാഗതം. സിനിമയിൽ അരനൂറ്റാണ്ട് പൂർത്തിയാക്കുകയാണ് മലയാളത്തിലെ ഏറ്റവും മുതിർന്ന നടൻ മധു. മധുവിലെ നടനെ വാർത്തെടുക്കുന്നതിൽ ദില്ലി നഗരത്തിനും ചെറുതല്ലാത്ത ഒരു പങ്കുണ്ട്. സുഹൃത്ത് ഓംചേരിയുടെ തിരഞ്ഞെടുത്ത നാടകങ്ങളുടെ പ്രകാശനത്തിനായി ദില്ലിയിലെത്തിയ മധു പഴയ ഓർമ്മകളിലേക്ക് മടങ്ങുന്നു. കണ്ടു ഞാൻ നിന്നയാ സന്ധ്യയിൽ കർപ്പൂര ദീപത്തിൻ കാന്തിയിൽ കണ്ടു ഞാൻ നിന്നയാ സന്ധ്യയിൽ. പ്രേം നസീറിനൊപ്പം ഒരു കാലത്ത് മലയാള സിനിമ നിയന്ത്രിച്ചിരുന്നു മാധവൻ നായർ എന്ന മധു. സിനിമയിലേക്ക് എത്തും മുമ്പ് മധു പല വഴികളിലൂടെ യാത്ര ചെയ്തു. ഈ യാത്രയിൽ ഉത്തരേന്ത്യയിലെ കൊടും ചൂടും തണുപ്പും ഏറെ അനുഭവിച്ചു. കടലിനക്കരെ പോണോരെ കാണാ പൊന്നിനു പോണോരെ, കടലിനക്കരെ പോണോരെ കാണാ പൊന്നിനു പോണോരെ. ബനാറസ് സർവകലാശാലയിൽ ഹിന്ദി സാഹിത്യ പഠനം, പിന്നീട് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ എത്തുന്നു. മധുവിലെ കലാകാരന് ഉത്തരേന്ത്യൻ അനുഭവങ്ങൾ താങ്ങായി. ആരെയും അത്ഭുതപ്പെടുത്തുന്ന നീണ്ട കലാസപര്യ. 1962 തുടങ്ങിയ സിനിമാ ജീവിതം 50 വർഷം പിന്നിടുമ്പോഴും ഈ നടൻ വിനയത്തോടെ നമുക്ക് മുന്നിലുണ്ട്. ഇന്ത്യാ ഗേറ്റിന് വേണ്ടി മധു വീണ്ടും ദില്ലിയിലെ ചരിത്രവേദികളിലൂടെ നടന്നു. ഒരിക്കൽ സൈക്കിൾ ചവിട്ടി നടന്ന ദില്ലിയിലെ വഴികൾ. മധുവിന്റെ മനസ്സിന് 50 വയസ്സ് കുറയുന്നു. ഞാൻ ഡൽഹിയിൽ ആദ്യം വരുന്നത് തന്നെ NSD ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടാണ്. ഈ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയില്ലേ, അവിടെ ഈ കോഴ്സിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഇന്റർവ്യൂവിന് ആദ്യം ഡൽഹി വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കിട്ടി വന്നു. പിന്നെ 3 വർഷം ഉണ്ടായിരുന്നു ഇതിലൊക്കെ. ധാരാളം ഇങ്ങനെ നടന്നും സൈക്കിളിലൊക്കെ ധാരാളം സഞ്ചരിച്ചിട്ടുള്ള സ്ഥലമാണ്. ഞാനിവിടെ ലോധി കോളനിയിലായിരുന്നു. അവിടെ നിന്ന് ഏതെങ്കിലും ആവശ്യത്തിന് ഇവിടെ കേരള ഹൗസ് പോകണമെങ്കിൽ അവിടെ മലയാളി അസോസിയേഷൻ്റെ ഓഫീസുണ്ടായിരുന്നു. അന്ന് ഗുരു ഗോവിന്ദനാഥ് അവിടെ താമസിച്ചിരുന്നു. അപ്പോൾ മിക്കവാറും സമയമുള്ളപ്പോഴൊക്കെ സൈക്കിളിൽ ഇവിടെ അവിടെ പോകുമായിരുന്നു. പല നാടകത്തിൻ്റെ റിഹേഴ്സലോ അല്ലെങ്കിൽ ഗുരുജിയെ കാണാനോ ഡിസ്കഷനോ ഒക്കെ ആയിട്ട്. അന്ന് ജോസ് മുരിക്കൻ, റോസ്കോട്ട് കൃഷ്ണപിള്ള, അങ്ങനെ കുറേ നമ്മുടെ മോഹൻ കെ രാമേന്ദ്രൻ, ഓംശേരി തന്നെ, അവരൊക്കെ മിക്കവാറും അവിടെ കാണാൻ പറ്റുമായിരുന്നു. അവിടെ നാടകത്തിൻ്റെ റിഹേഴ്സൽ ഓൾമോസ്റ്റ് റെഗുലറായിട്ട് ഏതെങ്കിലും ഒരു നാടകത്തിന്റെ റിഹേഴ്സലോ തയ്യാറെടുപ്പൊക്കെ ഉണ്ടാവുമായിരുന്നു. സ്കൂൾ ഓഫ് ഡ്രാമയിലെ പഠനത്തിനിടെ തന്നെ തലസ്ഥാന നഗരിയിൽ മധു നാടകവേദികളിലെ സാന്നിധ്യമായി. മലയാള സിനിമയുടെ ചരടുകൾ മദിരാശിയിൽ നിന്ന് നിയന്ത്രിച്ചിരുന്ന കാലം. സിനിമയുടെ മായിക ലോകത്തേക്ക് സുപ്രധാന കാലവയ്പ് നടത്താൻ മദ്രാസിലേക്ക് മധു യാത്ര തിരിച്ചത് ദില്ലിയിൽ നിന്ന്. ഈ 50 വർഷം പോയതറിയില്ല. അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ 50 വർഷമായി പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. ഇവിടുന്ന് പോയതും പോകുന്ന വഴിക്ക് അവിടെ കിൽപ്പാക്കിൽ സ്റ്റുഡിയോ കയറിയിട്ട് മേക്കപ്പ് ടെസ്റ്റ് എടുത്തതും അത് മൂടുപടത്തിന് വേണ്ടിയായിരുന്നു. രാമകാരിയായിട്ട് ഇവിടെ അത് വേറൊരു നിമിത്തമാണ് ഇവിടെ ഉണ്ടായത്. ഇവിടെ മുടിയനായ പുത്രൻ്റെ അവാർഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് രാമകാരിയായിട്ടും അതിൻ്റെ ബാക്കി ആർട്ടിസ്റ്റും പ്രത്യേകിച്ച് അടൂർ ഫാസിയും കൂടെ വന്നപ്പോൾ ഫാസി അവിടെ വെച്ച ഫാസിയുമായിട്ട് ഞാൻ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇറങ്ങി ഫാസിയെ കണ്ടപ്പോൾ ഫാസി രാമകുമാരേട്ടനെ പരിചയപ്പെടുത്തി. അദ്ദേഹം ചോദിച്ചു നാടകത്തിൽ മാത്രം ഇൻട്രസ്റ്റ് ഉള്ളോ, സിനിമയിലില്ലേ? അമ്മ അഭിനയം അന്ന് ഞാനിവിടെ ജോയിൻ ചെയ്യുമ്പോൾ നാഷണൽ സ്വാലിമീൻ ഈ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ എനിക്ക് അഭിനയം എന്നുള്ളതാണ് അങ്ങനെ ആദ്യമായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കൂടെ വന്നു എന്നുള്ളേ ഉള്ളൂ. അത് നാടകമായിരുന്നാലും സിനിമ ആയിരുന്നാലും ഓക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ എൻ്റെ ഒരു പടമുണ്ട് വരാനൊക്കെ. നമ്മൾക്ക് 3 മാസം കൂടെ ഉണ്ട് ഇവിടെ കോഴ്സ്. അത് കഴിഞ്ഞിട്ടേ അങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. 3 വർഷമായി. അപ്പോൾ അദ്ദേഹം പണമെടുക്കുന്നത് എന്തായാലും 3 മാസം കഴിഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്ക് മദ്രാസിൽ
അവിടെ ചന്ദ്രധാരയുടെ ഓഫീസിൽ കയറ്റി ഒരു മേക്കപ്പ് ടെസ്റ്റ് എടുക്കാൻ പോകുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണല്ലോ. അന്ന് ഈ മേക്കപ്പ് ടെസ്റ്റ് മസ്റ്റായിരുന്നു. നേരിട്ട് കാണുന്നതും മേക്കപ്പ് ഇട്ടിട്ട് സ്ക്രീനിൽ കാണുന്നതും കളറിൽ കാണുമ്പോലല്ല. അങ്ങനെയോടെ ഇറങ്ങി ഇവർക്ക് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നില്ല ചന്ദ്രധാരക്കാർ. അപ്പം അവിടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്ന നിർമ്മണിത കാൽപ്പാടുകൾ എന്ന് പറയുന്നത് ശോഭന പ്രവേശന്മാരുടെ പടത്തിന്. അപ്പോൾ അവിടെ കൊണ്ടുപോയി മേക്കപ്പ് ടെസ്റ്റ് എടുത്തു. അടുത്ത ദിവസം പരമേശ്വരം ചോദിച്ചു അതിലൊരു ചെറിയ റോളുണ്ട് അഭിനയിക്കാൻ. അങ്ങനെ അതിലാണ് ആദ്യം ഹരിശ്രീ കുറിച്ചത്. അത് കഴിഞ്ഞ് മൂടോടെ സ്റ്റുഡിയോകളിൽ ഒതുങ്ങി നിന്ന മലയാള സിനിമ പുറത്തിറങ്ങി തുടങ്ങിയ കാലം. കറുപ്പും വെളുപ്പും മാത്രം സ്വീകരിച്ചിരുന്ന കേരളത്തിലെ തിയേറ്ററുകൾ നിറങ്ങളുടെ മായക്കാഴ്ചകളിലേക്ക് മാറുന്നു. സിനിമയുടെ ചരിത്രത്തിലെ ഈ നിർണായക ഘട്ടത്തിന് സാക്ഷിയായി പങ്കാളിയായി മധു ഉണ്ടായിരുന്നു. മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക്കുകളിൽ ഒന്നായ ചെമ്മീനിലെ ആ ശോകഗാനവും പാടുന്ന പരീക്കുട്ടിയെയും ആർക്ക് മറക്കാനാകും. വലിയ കൂട്ടായ്മകളിൽ പിറന്ന സുന്ദരമായ സിനിമകൾ. മധുരം മുള്ളി തരൂ നിന്നരുമ പൂവാടി നീ തേടുവതാരെ ആരെ മാനസമൈനി വരൂ. എൻ്റെ മനസ്സിലത് ഇന്നലെ സംഭവിച്ച പോലെ തോന്നുക. കാരണം വളരെ ഒരു 50 വർഷം 45 വർഷം മുമ്പാണെന്ന് തോന്നുന്നില്ല. ഇറ്റ് ഈസ് സ്റ്റിൽ ഫ്രഷ് ഇൻ മൈ മൈൻഡ്. നിറച്ച ആളും ആൾക്കാരുടെ സഹകരണവും പിന്നെന്ത് പറയാൻ. അതാ ഒരു ഉത്സവമായിരുന്നു ഈ അത് ചെമ്മീൻ്റെ ഷൂട്ടിംഗ്. പിന്നെ വേറൊരു കൊണ്ട് ചെമ്മീൻ്റെ നോവൽ ഇത്രയും പ്രാവശ്യം വായിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് ഹോൾ തിങ് വാസ് ഇൻ മൈ മൈൻഡ്. നമ്മുടെ മാത്രമല്ല ഈ കാണാൻ വരുന്നതിൽ വിദ്യാഭ്യാസമുള്ളവരുടെ എല്ലാവർക്കും ചെമ്മീൻ്റെ കഥയും ചെമ്മീൻ്റെ ഇതൊക്കെ അറിയാലോ. 1969 സാത് ഹിന്ദുസ്ഥാനി എന്ന ഹിന്ദി സിനിമയിലെ പ്രമുഖ കഥാപാത്രങ്ങളിലൊന്ന് അവതരിപ്പിച്ചത് മധുവായിരുന്നു. പിന്നീട് ബിഗ് ബി ആയി വളർന്ന അമിതാഭ് ബച്ചന്റെ ആദ്യ സിനിമ. പല താരോദയങ്ങൾക്കും സാക്ഷിയായി 50 വർഷത്തിൽ മധു. സിനിമയ്ക്ക് ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയുമായിരുന്നില്ല ഈ നടനെ. എങ്കിലും താരസിംഹാസനങ്ങൾക്കായി മധു ചരടുവലികൾ നടത്തിയില്ല. കഴിയുമായിരുന്നിട്ടും സിംഹാസനങ്ങളിൽ മധു സ്വയം കയറിയിരുന്നതുമില്ല. ഞാൻ സൂപ്പർ സ്റ്റാറോ സ്റ്റാറോ ഒരിക്കലും ആയിരുന്നില്ല. ഐ വാസ് ഓൾവേസ് ആൻ ആക്ടർ. സ്റ്റാറെന്നോ സൂപ്പർ സ്റ്റാറെന്നോ ഒക്കെ പറയാൻ സാധിക്കും നസീറിനായിരുന്നു. അല്ല ഞാനൊരു അഥവാ എവിടെയെങ്കിലും ഒരു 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 സ്റ്റാറാവാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. ഞാനത് ബ്രേക്ക് ചെയ്തിട്ടേ ഉള്ളൂ. സ്വയം ഒരു സ്റ്റാമ്പ് പഠിച്ചിട്ട് ഈ കാണുന്നവർക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന റോൾ അഭിനയിക്കുന്ന ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് മനസ്സിലുണ്ടായിരുന്നത് ഇപ്പോഴുള്ളതും അഭിനയിക്കാന്നുള്ള. സിനിമാ ചിത്രീകരണത്തിനായി കശ്മീരിലും മുംബൈയിലും ഒക്കെ എത്തിയെങ്കിലും മധു ദില്ലിയിൽ അഭിനയിച്ചത് നാടകവേദികളിൽ മാത്രം. സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ശേഷവും പലവട്ടം ഈ നടൻ ദില്ലിയിലെത്തി. ചിലപ്പോൾ സിനിമാ മേളകൾക്കായി, അവാർഡ് ജൂറികളിൽ അംഗമായി, പത്മ പുരസ്കാരം ഉൾപ്പെടെ പല അംഗീകാരങ്ങളും തനിക്ക് ശേഷം വന്നവർക്ക് കിട്ടുന്നത് പരിഭവം പറയാതെ ഈ നടൻ കണ്ടുനിന്നു. അനുഭവങ്ങൾ നൽകിയ കരുത്തുമായി മധു യാത്ര തുടരുന്നു സിനിമാ അഭിനയത്തിന്റെ സുവർണ ജൂബിലിയിലേക്ക്.